തപോബലമതിബലം ച പൂർവാധികം ഉദീക്ഷിക്കില കമ്പിതം പയസി പങ്കജം വായുനാ ഭവത്ബല വിജൃംഭിത പവന പാദസീപീതവാൻ തവൈവ കൃപയാ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭക്തിരസാമൃത സിന്ധു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. നമ്മള് 10ാമത്തെ അധ്യായം, ഇന്നലെ 9ാമത്തെ അധ്യായം നമ്മള് 42 വരെയുള്ള 64 നിയാമക തത്വങ്ങളില് 20ാമത്തെ തൊട്ട് 42 വരെയുള്ളത് ഇന്നലെ കണ്ടു. ഈ 64 എണ്ണം കഴിയുമ്പോൾ നമുക്ക് എക്സാം എടുക്കാം കേട്ടോ. 64 നിയാമക തത്വങ്ങൾ കഴിയുമ്പോ നമുക്ക് അടുത്ത എക്സാം വെക്കാം. അപ്പൊ 3 ഭാഗമായിട്ട് ഇതിന്റെ എക്സാം നടത്താം. ഈ എക്സാം എഴുതാത്തവർക്ക് എഴുതാൻ പറ്റുമോ? ആദ്യത്തെ എഴുതാത്തവർക്ക് രണ്ടാമത്തെ എഴുതാം, ആദ്യത്തെ പിന്നെ എഴുതാം. ഓ 2-4 ദിവസം ഞാൻ കാണില്ല മാതാജി. പിന്നീട് ഞാൻ എഴുതിയാ മതിയാവോ? മതി. ഹരേ കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. അധ്യായം 10 ശ്രവണ സ്മരണങ്ങളുടെ സമ്പ്രദായങ്ങൾ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്. അപ്പൊ ഇതില് 43, 44, 45, 46 4 പോയിന്റുകളാണ് ഇതിൽ പറയുന്നത്. ആകെ 4 കാര്യങ്ങളെ പറയുന്നുള്ളൂ ഈ 64 നിയാമക തത്വങ്ങളില്. 43ാമത്തെ തുടങ്ങുന്നത് ഇവിടെ ശ്രവണം. ശ്രവണത്തെ കുറിച്ച് എന്താ പറയുന്നത്? ശ്രവണം നമുക്കറിയാം അല്ലെ, ഏറ്റവും നവവിധ ഭക്തിയില് ഏറ്റവും ഫസ്റ്റത്തെ പ്രധാനപ്പെട്ടതാണ് ശ്രവണം, നാമശ്രവണം. ഗരുഡ പുരാണത്തിൽ പറയുന്നത് ഭൗതിക ലോകത്ത് പ്രത്യാത്മാവിന്റെ സ്ഥിതി സർപ്പദംശനമേറ്റ് അബോധാവസ്ഥയിൽ എത്തിയവന്റേതിന് തുല്യമാണ്. ഈ 2 അവബോധാവസ്ഥയും മന്ത്രത്തിന്റെ ശബ്ദം കൊണ്ട് എന്നതാണ് അതിന് കാരണം. ഹരേ കൃഷ്ണ മന്ത്രത്തിന്റെ ശ്രവണം കൊണ്ട് തന്നെ ഭൗതിക ജീവിതത്തിന്റെ മാരകമായ അബോധാവസ്ഥയിൽ നിന്ന് ഒരാളെ കൃഷ്ണാവബോധത്തിലേക്ക് മടക്കി കൊണ്ടുവരാൻ സാധിക്കും. അപ്പൊ ഈ ശ്രവണത്തിന്റെ പറ്റി പറയാണ്. ഹരേ കൃഷ്ണ മഹാമന്ത്രത്തിന്റെ ശ്രവണം കൊണ്ട് തന്നെ ഒരാളെ എന്ത് സാധിക്കും? ഭൗതിക ജീവിതത്തിന്റെ മാരകമായ അബോധാവസ്ഥയിൽ നിന്ന് കൃഷ്ണാവബോധത്തിലേക്ക് മടക്കി കൊണ്ടുവരാൻ മഹാമന്ത്രത്തിന്റെ ശ്രവണം കൊണ്ട് തന്നെ സാധിക്കും എന്നാണ് പറയുന്നത്. ഇത് ഗരുഡ പുരാണത്തില് പറയുന്നത്. പിന്നെ ഭഗവാന്റെ ലീലാശ്രവണം, ചരിത്ര ശ്രവണത്തെ കുറിച്ച് പറയാണ്. ശ്രീമദ് ഭാഗവതം 4ാമത്തെ സ്കന്ധം 29ാം അധ്യായം 40ാം ശ്ലോകത്തിൽ പറയുന്നു, ഇത് നിരന്തരം ആചാര്യന്മാരുടെ അടുത്ത് നിന്ന് ശ്രവിക്കുന്നവൻ ഭൗതികമായ വിശപ്പ്, ദാഹം, ഭയം, ദുഃഖം എന്നിവയിൽ നിന്ന് മാത്രമല്ല ഭൗതിക അസ്തിത്വത്തിന്റെ വിഭ്രമങ്ങളിൽ നിന്ന് പോലും മുക്തനായി തീരും. അപ്പൊ നിരന്തരം നമ്മളിത് ശ്രവിക്കുന്നത് ഒരു ആചാര്യനിൽ നിന്ന് കൂടിയാണെങ്കിലോ നമുക്ക് വിശപ്പ്, ദാഹം, ഭയം, ദുഃഖം ഈ പറഞ്ഞതിൽ നിന്നെല്ലാം നമുക്ക് ഭൗതികമായ അസ്തിത്വത്തിന്റെ വിഭ്രമങ്ങളിൽ നിന്ന് പോലും നമുക്ക് എന്ത് സാധിക്കും? മുക്തി നേടാനായിട്ട് സാധിക്കും. അപ്പൊ ഭാഗവത ശ്രവണം വളരെയധികം പ്രധാനപ്പെട്ടതാണെന്ന് ഇവിടെ പറയാണ്. പിന്നെ ഗുണാദി ശ്രവണം, ഭഗവാന്റെ ഗുണങ്ങൾ ശ്രവിക്കുക. അതും എന്താ പറയുന്നത്? ശ്രീമദ് ഭാഗവതം 12ാമത്തെ സ്കന്ധം 3ാം അധ്യായം 15ാം ശ്ലോകത്തിൽ പറയുന്നു, അതീന്ദ്രിയ പ്രകമ്പനങ്ങളാൽ വാഴ്ത്തപ്പെടുന്ന കൃഷ്ണനിൽ കലർപ്പറ്റ ഭക്തിയുപാസന ആഗ്രഹിക്കുന്നയാൾ അദ്ദേഹത്തിന്റെ മഹാത്മ്യങ്ങളും അതീന്ദ്രിയ ഗുണങ്ങളും സദാ കേൾക്കണം. ഹൃദയത്തിലെ സർവ്വവിധമായ അമംഗളങ്ങളെയും അത് ഇല്ലാതാക്കും. അപ്പൊ എന്നും അതീന്ദ്രിയമായ പ്രകമ്പനങ്ങളാൽ വാഴ്ത്തപ്പെടുന്ന ഭഗവാന്റെ ഭക്തിയുപാസന ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി ഭഗവാന്റെ മഹാത്മ്യങ്ങള് ഗുണങ്ങളൊക്കെ കേട്ട് കഴിഞ്ഞാൽ എല്ലാവിധത്തിലും അമംഗളങ്ങളെയും ഹനിക്കാൻ സാധിക്കും. അപ്പൊ അത്രയും എന്താ പറയാ, ശ്രവണം, ഭാഗവത ശ്രവണം
ഭഗവാന്റെ മഹാത്മ്യങ്ങള്, ഗുണങ്ങൾ, ഇതൊക്കെ നമുക്ക് എവിടെ കേൾക്കുന്നത്? ഭാഗവതത്തിലാണ് അല്ലെ? ലീലകളൊക്കെ പറയുന്നത് ഭാഗവതത്തിലാണ്. അപ്പൊ ഭാഗവത ശ്രവണം കൊണ്ട് നമ്മുടെ ഹൃദയത്തിലെ എല്ലാ വിധത്തിലുള്ള അമംഗളങ്ങളെയും ഹനിപ്പിക്കാനായിട്ട് സാധിക്കും. പിന്നെ അത് മാത്രമല്ല, വിശപ്പ്, ദാഹം, ഭയം, ദുഃഖം, ഇതിൽ നിന്നും മാത്രമല്ല ഭൗതിക അസ്തിത്വത്തിന്റെ വിഭ്രമങ്ങളിൽ നിന്ന് പോലും നമുക്ക് എന്തുണ്ടാവും? മുക്തി നേടാനായിട്ട് സാധിക്കും. അപ്പൊ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് എന്ത്? ശ്രവണം. അതിൽ ഭാഗവത ശ്രവണം വളരെ ശ്രേഷ്ഠമാണ്. നാമജപം, നാമം ശ്രവിക്കുകയാണെങ്കിൽ, ഭഗവാന്റെ മഹാമന്ത്രം ശ്രവിക്കുകയാണെങ്കിലോ ഒരു വ്യക്തിയെ ഭൗതികമായ അബോധാവസ്ഥയിൽ നിന്ന് എവിടേക്ക് കൊണ്ടുപോകാൻ സാധിക്കും? കൃഷ്ണാവബോധത്തിലേക്ക് മടക്കി കൊണ്ടുവരാൻ സാധിക്കുമെന്ന് ശ്രവണത്തെ കുറിച്ച് പറയുന്നത്. ഇനി ഭഗവാന്റെ കാരുണ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക. 44-ാമത്തെ പോയിന്റ്, കാരുണ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കല്ല, അർത്ഥിക്കണം. ഭഗവാന്റെ കാര്യം. ശ്രീമദ് ഭാഗവതം 10-ാമത്തെ സ്കന്ധം 14-ാം അധ്യായം 8-ാം ശ്ലോകത്തിൽ ഭഗവാനെ സദാ അങ്ങയുടെ അഹൈതുകമായ കാരുണ്യം പ്രതീക്ഷിച്ചു കഴിയുന്ന, അതേസമയം ഗതകാലത്തെ ദുഷ്കർമ്മങ്ങളുടെ ഫലമായി നിരന്തരം കഷ്ടപ്പെട്ട് കഴിയുന്ന ഏതൊരാളും ഹൃദയത്തിന്റെ ഉള്ളറകളിൽ നിന്നുയർന്ന ആദരപൂർണമായ പ്രണാമങ്ങൾ അങ്ങേക്ക് അർപ്പിക്കുമെങ്കിൽ അയാൾ വിമോചനത്തിന് അർഹനാണ്. അത് അയാളുടെ സാമാന്യമായ അവകാശമാണെന്നത് തന്നെ കാരണം. അപ്പോ ഏതൊരു വ്യക്തിക്കും ഭഗവാന്റെ അഹേതുകമായ കാരുണ്യം പ്രതീക്ഷിച്ചു കഴിയുന്ന, അതേസമയം തന്നെ ഗതകാലത്തെ ദുഷ്കർമ്മങ്ങളുടെ ഫലമായിട്ട് നിരന്തരം കഷ്ടപ്പെട്ട് കഴിയുന്ന ഏതൊരു വ്യക്തിയും ഉള്ളറകളിൽ ഉയരുന്ന ആദരപൂർണമായ പ്രണാമങ്ങൾ, ഭഗവാന് പ്രണാമങ്ങൾ അർപ്പിക്കുകയാണെങ്കിൽ അയാൾക്ക് എന്തിന് അർഹതയുണ്ട്? മോചനത്തിന് അർഹതയുണ്ട്. അത് അയാളുടെ ന്യായമായ അവകാശമാണെന്ന് വേണം പറയാൻ. അപ്പൊ ആ വ്യക്തി ഭഗവാന് പ്രണാമങ്ങൾ അർപ്പിക്കുകയാണെങ്കിൽ ആ വ്യക്തിക്ക് എന്തിന് അർഹതയുണ്ട്? ആ വ്യക്തിക്ക് വിമോചനത്തിന് അർഹനമാണ്. അത് അയാളുടെ ന്യായമായ അവകാശമാണെന്നാണ് ഭാഗവതത്തിൽ പറയുന്നത്. ശ്ലോകത്തിൽ ഉപയോഗിച്ചിരിക്കുന്ന പദം ദായഭാഗ് എന്നാണ്. ദായഭാഗ് എന്നാൽ പിതാവിന്റെ സ്വത്തിന് നിയമാനുസൃതമായ അവകാശിയായി തീരുന്ന പുത്രന്റെ അവസ്ഥ എന്നാണ് അർത്ഥം. അപ്പൊ ദായഭാഗ് എന്ന് വെച്ചാൽ എന്താ അർത്ഥാക്കുന്നത്? പിതാവിന്റെ സ്വത്തിന് നിയമാനുസൃതമായിട്ട് അവകാശിയായി തീരുന്ന പുത്രൻ എന്നാണ് അവിടെ അർത്ഥമാക്കുന്നത്. അത് ഇവിടെ എത്രത്തോളം പ്രാധാന്യം വരുന്നത് കൊണ്ടാണ് ഇവിടെ പറയുന്നത്? ഇതേ രീതിയിൽ കൃഷ്ണാവബോധം സംബന്ധിച്ച ധർമ്മങ്ങൾ പ്രാവർത്തികമാക്കാനുള്ള ശ്രമത്തില് പലതരത്തിലുള്ള ക്ലേശങ്ങൾ സഹിക്കാൻ ഒരു ഭക്തൻ തയ്യാറാകേണ്ടി വരും. ആ സർവാതിശയായ ഭക്തന് എന്താണ്? ഭഗവാന്റെ ധാമത്തിൽ നിയമാനുസൃതം കടക്കാനായിട്ടുള്ള അർഹനായിത്തീരും. അതായത് ദായഭാഗ് എന്ന് വെച്ചാൽ എന്താ അർത്ഥം? പിതാവിന്റെ സ്വത്തിന് നിയമാനുസൃതം അവകാശി എന്നാണ് അതിന്റെ അർത്ഥം. അപ്പൊ ഇവിടെ അത് എങ്ങനെയാണ് പറയുന്നത്? ഇവിടെ കൃഷ്ണാവബോധത്തിലെ സംബന്ധിച്ച് ധർമ്മങ്ങൾ പ്രാവർത്തികമാക്കാൻ ശ്രമിക്കുമ്പോൾ പലതരത്തിലുള്ള ക്ലേശങ്ങൾ ആ ഭക്തൻ അനുഭവിക്കേണ്ടതായിട്ട് വരും. അങ്ങനെയുള്ള ഭക്തൻ ഭഗവാന്റെ ധാമത്തിൽ കടക്കാൻ നിയമാനുസൃതം അർഹനായി തീരുന്നു എന്നുള്ളതാണ് ഇവിടെ ദായഭാഗ് എന്ന വാക്കുകൊണ്ട് സൂചിപ്പിക്കുന്നത്. ഇനി അടുത്തത് സ്മരണം. ഏത് വിധത്തിലെങ്കിലും കൃഷ്ണനുമായുള്ള ബന്ധം ദൃഢവും സ്ഥിരവുമായി മനസ്സിൽ ഉറപ്പിച്ചാൽ ആ ബന്ധത്തിന് സ്മരണം എന്ന് പറയാം. അപ്പൊ ഏതെങ്കിലും രീതിയിൽ ഭഗവാനുമായിട്ടുള്ള ഒരു ബന്ധം ദൃഢമായിട്ട് സ്ഥിരമായിട്ട് മനസ്സിൽ ഉറപ്പിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ ആ ബന്ധത്തിന് നമുക്ക് എന്ത് പറയാം? സ്മരണം എന്ന് പറയാനായിട്ട് സാധിക്കും. വിഷ്ണു പുരാണം പറയുന്നത് ഭഗവത് സ്മരണം ഒന്നുകൊണ്ട് തന്നെ എല്ലാ ജീവാത്മാക്കളും എല്ലാ തരത്തിലുമുള്ള മംഗളാനുഭവങ്ങൾക്കും അർഹരായി തീരുന്നു. അതുകൊണ്ട് ജന്മവിഹീനനും നിത്യനുമായ ഭഗവാനെ ഞാൻ സദാ സ്മരിക്കുമാറാകട്ടെ. ഇപ്പൊ വിഷ്ണു പുരാണത്തിൽ പറയുന്നത് ഭഗവത് സ്മരണം ഒന്നുകൊണ്ട് തന്നെ എല്ലാ ജീവാത്മാക്കളും എല്ലാ തരത്തിലുമുള്ള അനുഭവങ്ങൾക്കും അർഹരായി. അപ്പൊ ഭഗവാനെ സ്മരിച്ചാൽ തന്നെ എന്ത് സാധിക്കും? എല്ലാ തരത്തിലുള്ള അനുഭവങ്ങൾക്ക് എല്ലാ ജീവാത്മാക്കളും അർഹനായി തീരും. അതുകൊണ്ട് ജന്മവിഹീനനും നിത്യനുമായിട്ടുള്ള ഭഗവാനെ സദാ സ്മരിക്കുമാറാകട്ടെ. അപ്പൊ ഭഗവാനെ സ്മരിച്ചാൽ തന്നെ നമുക്ക് എന്ത് കിട്ടും? എല്ലാ വിധത്തിലുള്ള അനുഭവങ്ങൾക്ക് അർഹനായി തീരുന്നു എന്നാണ് വിഷ്ണു പുരാണത്തില് പറയുന്നത്. പത്മപുരാണം പറയുന്നത് ഭഗവാൻ കൃഷ്ണന് എന്റെ സാദര പ്രണാമങ്ങൾ ഞാൻ അർപ്പിക്കട്ടെ. കാരണം മരണസമയത്തോ ജീവിതകാലത്തോ അദ്ദേഹത്തെ സ്മരിക്കുന്നവൻ എല്ലാ പാപങ്ങളിൽ നിന്നും മുക്തനാകുന്നു. അപ്പൊ പത്മപുരാണത്തിൽ പറയുന്നത് ഭഗവാനെ സ്മരിച്ചു കൊണ്ടിരിക്കുക. അങ്ങനെയുള്ള ഒരു വ്യക്തി മരണസമയത്തായിരിക്കാം ജീവിക്കുന്ന സമയത്തായിരിക്കാം ഭഗവാനെ സ്മരിക്കുകയാണെങ്കിൽ എല്ലാ പാപങ്ങളിൽ നിന്നും മുക്തനാക്കപ്പെടും. അപ്പൊ സ്മരണം എന്താണ്? വളരെയധികം പ്രധാനപ്പെട്ടതാണെന്ന് പറയാം. ഇനി അടുത്തത് ധ്യാനം. 4-ാമത്തേതാണ് ധ്യാനം. ധ്യാനം എങ്ങനെയൊക്കെ വരാം? രൂപം ധ്യാനിക്കാം, ഗുണം ധ്യാനിക്കാം, ഭഗവാന്റെ ലീലകൾ ധ്യാനിക്കാം, സേവ ധ്യാനിക്കാം. അങ്ങനെ പലതരത്തിലുള്ള ധ്യാനം ഉണ്ട്. രൂപധ്യാനം,
നൃസിംഹ പുരാണത്തിൽ പറയുന്നത് ഭഗവത് പാതാരവിന്ദങ്ങളെ കേന്ദ്രീകരിച്ചുള്ള ധ്യാനം അതീന്ദ്രിയവും ഭൗതിക സുഖ ദുഃഖ അനുഭവങ്ങൾക്ക് അതീതവുമായി സ്വീകരിക്കപ്പെട്ടിരിക്കുന്ന തികഞ്ഞ ദുഷ്ടാത്മാവിന് പോലും ജീവിതത്തിലെ പാപകർമ്മങ്ങളുടെ ദുഷ്ഫലങ്ങളിൽ നിന്ന് മുക്തനാകാൻ ധ്യാനം കൊണ്ട് സാധിക്കും. അപ്പൊ ഭഗവാന്റെ പാതാരവിന്ദങ്ങളെ കേന്ദ്രീകരിച്ചുള്ള ധ്യാനം അതെങ്ങനെയാണ്? അതീന്ദ്രിയമായിട്ടും ഭൗതിക സുഖ ദുഃഖ അനുഭവങ്ങൾക്ക് അതീതമായിട്ടും സ്വീകരിക്കപ്പെട്ടിരിക്കുന്നതാണ് ഭഗവാന്റെ പാതാരവിന്ദങ്ങളെ കേന്ദ്രീകരിച്ചിട്ടുള്ള ധ്യാനം. തികഞ്ഞ ദുഷ്ടാത്മാവിന് പോലും എന്ത് സാധിക്കും? ജീവിതത്തിലെ പാപകർമ്മങ്ങളുടെ ദുഷ്ഫലങ്ങളിൽ നിന്ന് മുക്തനാകാനായിട്ട് ഭഗവാന്റെ പാതാരവിന്ദങ്ങളെ ധ്യാനിച്ചാൽ സാധിക്കും. ദുഷ്ടാത്മാവിന് പോലും മുക്തനാകാനായിട്ട് സാധിക്കും. എന്തിലൂടെ? ഭഗവാന്റെ പാതാരവിന്ദങ്ങളെ കേന്ദ്രീകരിച്ചുള്ള ധ്യാനത്തിലൂടെ എന്ന് എന്തില് പറയുന്നത്? നൃസിംഹ പുരാണത്തിൽ പറയുന്നത്. ഇനി വിഷ്ണു പുരാണത്തിൽ പറയുന്നത് കൃഷ്ണാവബോധത്തിൽ നിരന്തരം നിരതനും ഭഗവാന്റെ അതീന്ദ്രിയ ഗുണഗണങ്ങൾ സ്മരിക്കുന്നവനുമായിട്ടുള്ളവര് പാപകർമ്മങ്ങളുടെ പരിണത ഫലങ്ങളിൽ നിന്ന് മുക്തരായി പവിത്രീകരിക്കപ്പെട്ട് ദൈവരാജ്യത്തിൽ പ്രവേശിക്കാൻ യോഗ്യരായി തീരുന്നു. വിഷ്ണു പുരാണം പറയുന്നത് എന്താണ്? കൃഷ്ണാവബോധത്തിൽ നിരതരായിട്ടുള്ളത് ഭഗവാന്റെ അതീന്ദ്രിയ ഗുണഗണങ്ങൾ സ്മരിക്കുന്നവരായിട്ടുള്ളവര്, അങ്ങനെയുള്ളവർക്ക് പാപകർമ്മങ്ങളുടെ പരിണത ഫലങ്ങളിൽ നിന്ന് മുക്തരായി പവിത്രീകരിക്കപ്പെട്ട് പാപകർമ്മങ്ങളുടെ പരിണിത ഫലങ്ങളിൽ നിന്ന് മുക്തരായിട്ട് പവിത്രീകരിക്കപ്പെട്ട് ദൈവരാജ്യത്തിൽ പ്രവേശിക്കാൻ യോഗ്യരായി തീരും. അപ്പൊ അങ്ങനെയുള്ളവർക്ക് എന്ത് സാധിക്കും? ദൈവരാജ്യത്തിൽ പ്രവേശിക്കാനുള്ള യോഗ്യത നേടാൻ സാധിക്കും. അതായത് ഭഗവാന്റെ ഗുണഗണങ്ങളെ സ്മരിക്കുന്നവൻ, പാതാരവിന്ദങ്ങളെ സ്മരിക്കുന്നവൻ എന്ന് പറഞ്ഞു. ദുഷ്ടാത്മാവാണെങ്കിൽ പോലും പാപകർമ്മങ്ങളുടെ ഫലത്തിൽ നിന്ന് മുക്തനാകാൻ സാധിക്കും. ഭഗവാൻ കൃഷ്ണാവബോധത്തിൽ നിരന്തരായി ഭഗവാന്റെ അതീന്ദ്രിയ ഗുണഗണങ്ങളെ സ്മരിക്കുന്നവരാണെങ്കിലോ, ധ്യാനിക്കുന്നവരാണെങ്കിൽ അവർക്ക് എന്താണ്? പാപങ്ങളുടെ പരിണിത ഫലങ്ങളിൽ നിന്ന് മുക്തരായി പവിത്രീകരിക്കപ്പെട്ട് ഭഗവാന്റെ രാജ്യത്തിലേക്ക് പ്രവേശിക്കാനുള്ള യോഗ്യത നേടുന്നു വിഷ്ണു പുരാണം പറയുന്നത്. പത്മപുരാണം പറയുന്നത് ഭഗവാന്റെ ഹൃദ്യമായ ലീലാവിലാസങ്ങളെ കുറിച്ചും അത്ഭുത കർമ്മങ്ങളെ കുറിച്ചും നിരന്തരം ധ്യാനിക്കുന്നവൻ സർവ്വവിധ ഭൗതിക മാലിന്യങ്ങളിൽ നിന്നും വിമുക്തനായി തീരുമെന്ന് തീർച്ച. ഇനി പത്മപുരാണത്തിൽ പറയുന്നത് ഭഗവാന്റെ ഹൃദ്യമായിട്ടുള്ള ലീലാവിലാസങ്ങളെ കുറിച്ച്, ഭഗവാന്റെ അത്ഭുത കർമ്മങ്ങളെ കുറിച്ച് നിരന്തരം ധ്യാനിക്കുന്നവന് സർവ്വവിധമായിട്ടുള്ള ഭൗതിക മാലിന്യങ്ങളിൽ നിന്നും മുക്തനായി തീരുമെന്ന് പറയും. അപ്പൊ എല്ലാ തരത്തിലുള്ള മാലിന്യങ്ങളിൽ നിന്ന്, ഭൗതിക മാലിന്യങ്ങളിൽ നിന്ന് മുക്തനായി തീരാനായിട്ട് എന്ത് സാധിക്കും? ഭഗവാന്റെ ലീലാവിലാസങ്ങളെ കുറിച്ച് അത്ഭുത കർമ്മങ്ങളെ കുറിച്ച് നിരന്തരം ധ്യാനിക്കുന്നവന് സാധിക്കും. ഇനി ബ്രഹ്മവൈവർത്തക പുരാണത്തിൽ പറയുന്നത് ഒരു ബ്രാഹ്മണൻ മാനസ പൂജാക്രമത്തില് ഒരു ദിവസം പാൽപായസം ഉണ്ടാക്കി ഭഗവാന് നിവേദിച്ചു. പാൽപായസം നിവേദിക്കുന്നതിന് മുമ്പ് അത് ചൂട് കുറഞ്ഞോ എന്ന് നോക്കാൻ വിരൽ കൊണ്ട് പാത്രം തൊട്ടു നോക്കി. കൈ പൊള്ളി. ബ്രാഹ്മണന് ഭഗവാന്റെയും ഐശ്വര്യ ദേവതകളുടെയും സഹവാസിയായി വൈകുണ്ഠത്തിൽ നിത്യശാന്തി ലഭിക്കുകയും ചെയ്തു. ഭക്തന്മാർ ധ്യാനത്തിലിരുന്ന് ഭഗവാന് സാങ്കല്പികമായിട്ട് അർപ്പിക്കുന്ന നൈവേദ്യം പോലും ഭഗവാൻ സ്വീകരിക്കുമെന്നോ അതിന് ഉദ്ദിഷ്ട ഫലം ഉണ്ടാക്കുമെന്ന് ഇതിൽ നിന്ന് മനസ്സിലാക്കാം. അതായത് ബ്രഹ്മവൈവർത്തക പുരാണത്തിൽ പറഞ്ഞ എന്താണ്? ഒരു ബ്രാഹ്മണൻ മനസാ പൂജാക്രമത്തിൽ ഒരു ദിവസം പാൽപായസം ഉണ്ടാക്കി ഭഗവാന് നിവേദിച്ചെന്നാ പറയുന്നത്. അതായത് മനസ്സുകൊണ്ട് അത് സങ്കല്പിക്കുകയാണ് ചെയ്യുന്നത് അല്ലെ. അവിടെ ഒറിജിനൽ പായസം ഇല്ല. മനസാ പൂജാക്രമങ്ങളൊക്കെ പാലിച്ചുകൊണ്ട് മനസ്സാ തന്നെ അദ്ദേഹം പായസം ഉണ്ടാക്കിയിട്ട് ഭഗവാന് സമർപ്പിച്ചു. അപ്പൊ പാൽപായസം നിവേദിക്കുന്നതിന് മുമ്പ് അതിൽ ചൂടുണ്ടോന്ന് അറിയാനായിട്ട്, ചൂട് കുറഞ്ഞോന്ന് അറിയാൻ വേണ്ടിയിട്ട് വിരല് കൊണ്ട് എന്ത് ചെയ്തു? അതിൽ തൊട്ടു. കൈ പൊള്ളി. ഇങ്ങനെയാണ്, മനസ്സുകൊണ്ടാണ് ചെയ്തത്, കൈ പൊള്ളി. അപ്പൊ ബ്രാഹ്മണന് ഭഗവാന്റെയും ഐശ്വര്യ ദേവതകളുടെ സഹവാസിയായിട്ട് വൈകുണ്ഠ ലോകത്തില് നിത്യശാന്തി ലഭിക്കുകയും ചെയ്തു. അപ്പൊ ഭക്തന്മാരെ ധ്യാനത്തിൽ ഇരുന്നു കൊണ്ട് ഭഗവാന് സാങ്കല്പികമായിട്ട് അർപ്പിക്കുന്നത് പോലും ആര് സ്വീകരിക്കും? ഭഗവാൻ സ്വീകരിക്കും. നമുക്ക് ഇതിൽ നിന്നും മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. അർത്ഥം കൂടി എടുക്കല്ലേ, അതും ചെറുത് തന്നെയാണ്. 10 എടുത്തിപ്പോ 11. ഇനി ഇതിന്റെ ബാക്കി അതീന്ദ്രിയ സേവനത്തിന്റെ ഭാവങ്ങൾ. ഇപ്പൊ നമ്മള് മനസ്സ് അർപ്പിക്കുന്നതിനെ കുറിച്ച് പറഞ്ഞത് എത്രാമത്തെ പറഞ്ഞത്? ഇപ്പൊ 46 പറഞ്ഞത് അല്ലെ? 46 പറഞ്ഞ ധ്യാനം 46. ഇനി 47 തുടങ്ങുന്നത് അതീന്ദ്രിയ സേവനത്തിന്റെ സ്വഭാവങ്ങൾ. ശ്രീ രാധാ ഗോവിന്ദിക്ക് ജയ്, ശ്രീ പ്രഭുപാദിക്ക് ജയ്. ഇനി 47 ദാസഭാവം.
47 മുതൽ 53 വരെ. രൂപഗോസ്വാമിയെ പോലുള്ള വൈഷ്ണവാചാര്യന്മാരുടെ അഭിപ്രായത്തിൽ ഏതെങ്കിലും തരത്തിൽ സദാ ഭഗവത് സേവനമാണ് ദാസഭാവം. അപ്പൊ ഏതെങ്കിലും തരത്തിൽ നമ്മൾ എന്ത് ചെയ്യാ, ഭഗവാന് സദാ സേവനം ചെയ്യുക, അതാണ് എന്ത് ദാസഭാവം എന്ന് പറയുന്നത്. സ്കന്ദപുരാണം പറയുന്നത് വർണ്ണാശ്രമ ധർമ്മം അനുസരിച്ചുള്ള കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നവർ ശുദ്ധഭക്തരല്ല, എന്നാലും കർമ്മഫലങ്ങൾ ഭഗവാന് സമർപ്പിക്കുന്നവരായതുകൊണ്ട് അവരെ ഭക്തന്മാരായി കണക്കാക്കുന്നു. അത്തരം അഭിലാഷങ്ങളൊന്നും ഇല്ലാതെ ഭഗവത് പ്രേമം ഒന്നുകൊണ്ട് മാത്രം നൈസർഗികമായി പ്രവർത്തിക്കുമ്പോൾ അവരെ ശുദ്ധഭക്തന്മാരായി പരിഗണിക്കും. അപ്പൊ അതായത് ഇവിടെ പറഞ്ഞെന്താണ്, വർണ്ണാശ്രമ വ്യവസ്ഥകൾ അനുസരിച്ചുള്ള കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നവരാരും ആരല്ല, ശുദ്ധ ഭക്തന്മാരല്ല. കാരണം അവരെന്താണ്, കർമ്മത്തിന്റെ ഫലങ്ങൾ ഭഗവാന് സമർപ്പിക്കുന്നവരായതുകൊണ്ട് അവരെ ഭക്തന്മാരായി കണക്കാക്കാൻ സാധിക്കുന്നല്ലാതെ അവരാരും ശുദ്ധ ഭക്തരല്ല. അങ്ങനെ അത്തരം അഭിലാഷങ്ങളൊന്നും ഇല്ലാതെ ഭഗവത് പ്രേമം ഒന്നുകൊണ്ട് മാത്രം നൈസർഗികമായിട്ട് പ്രവർത്തിക്കുക, അതായത് സ്വമേധയാ തന്നെ ഭഗവാന് വേണ്ടി സമർപ്പിച്ചു വരുമ്പോഴാണ് അവരാരാകുന്നത്, ശുദ്ധ ഭക്തന്മാരായിട്ട് പരിഗണിക്കുന്നത്. ഇനി ഗൃഹസ്ഥന്മാരാണെങ്കിലോ, ഗൃഹസ്ഥന്മാരായിട്ടുള്ള ഭക്തന്മാര് വൈദിക അനുഷ്ഠാനപരമായ പ്രവർത്തനങ്ങളോടൊപ്പം ഭക്തി സേവനവും അംഗീകരിക്കുന്നവരാണ് അവര്. കാരണം രണ്ടും ഭഗവാനെ തൃപ്തിപ്പെടുത്താനുള്ളതാണ്. ഭഗവാനെ പ്രീതിപ്പെടുത്താൻ ചെയ്യുന്ന ഏത് പ്രവൃത്തിയും എന്താണ്, ഭക്തിയുത സേവനമാണ്. അപ്പൊ ഭഗവാനെ പ്രീതിപ്പെടുത്താൻ ചെയ്യുന്ന എല്ലാതും എങ്ങനെയാ നമുക്ക് പറയാം, ഭക്തി സേവനാണെന്ന് പറയാം. അപ്പൊ ഗൃഹസ്ഥ ഭക്തന്മാരെന്താണ്, ഭക്തി സേവനവും ചെയ്യുന്നുണ്ട്, ഒപ്പം തന്നെ എന്ത് ചെയ്യുന്നുണ്ട്, ഭൗതികമായ കാര്യങ്ങൾ രണ്ടും ചെയ്യുന്നുണ്ട്. കാരണം രണ്ടും ഭഗവാനെ തൃപ്തിപ്പെടുത്താനുള്ളതാണ്. അപ്പൊ ഭൗതികമായ കാര്യങ്ങള് എങ്ങനെ ചെയ്യും, ശാസ്ത്രങ്ങളുടെ അടിസ്ഥാനത്തിൽ വൈദിക അനുഷ്ഠാനപരമായ പ്രവർത്തനങ്ങളാണ് അവർ ചെയ്യുന്നത്. രണ്ടും ഭഗവാനെ പ്രീതിപ്പെടുത്താനുള്ളതാണെന്ന് മനസ്സിലാക്കിയിട്ട് അങ്ങനെ ചെയ്യുന്നു. അപ്പൊ അത് എന്തായിട്ട് മാറും, ഭക്തിയുടെ സേവനായിട്ട് മാറും. നാരദീയ പുരാണത്തിൽ പറഞ്ഞ എന്താണ്, മനസ്സുകൊണ്ടോ വാക്കുകൊണ്ടോ ശരീരം കൊണ്ടോ സദാ ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവർ യഥാർത്ഥത്തിൽ സേവനം നടത്തുന്നില്ലെങ്കിലും അതിനാഗ്രഹിക്കുന്നവർ തീർച്ചയായും വിമുക്തരായി കണക്കാക്കപ്പെടുന്നു. മനസ്സ് വാക്ക് ശരീരം കൊണ്ട് സദാ ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവര് യഥാർത്ഥത്തിൽ സേവനം നടത്തുന്നില്ലെങ്കിലും അവരെന്താണ്, അതിനാഗ്രഹിക്കുന്നവര് തീർച്ചയായിട്ടും വിമുക്തരായി കാണപ്പെടും. അതിനാഗ്രഹിച്ചു കഴിഞ്ഞാൽ അവർക്ക് എന്ത് സാധിക്കും, അതിന് വിമുക്തി കിട്ടാനായിട്ട് വിമുക്തരായിട്ട് അവരെ കണക്കാക്കാനായിട്ട് സാധിക്കും. അപ്പൊ മനസ്സുകൊണ്ടോ വാക്കുകൊണ്ടോ ശരീരം കൊണ്ടോ സദാ ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവര് അവര് യഥാർത്ഥത്തിൽ സേവനം നടത്തുന്നില്ല, പക്ഷെ അവർക്ക് അതിന് ആഗ്രഹം ഉണ്ടെങ്കിൽ അവർക്ക് എന്താണ്, വിമുക്തരായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. സുഹൃത്ത് ഭാവത്തിലുള്ള ഭക്തി സേവനത്തെ രണ്ടായി തരംതിരിക്കാം. ഒന്ന് ഭഗവാന്റെ അന്തരംഗദാസനായിട്ട് പ്രവർത്തിക്കുന്നതും ഭഗവാന്റെ ശുഭകാംക്ഷിയായിട്ട് പ്രവർത്തിക്കുന്നതും. അന്തരംഗദാസനായിട്ട് പ്രവർത്തിക്കാന്ന് വെച്ചാൽ എങ്ങനെയാണ്, ഭഗവാന്റെ അന്തരംഗ സുഹൃത്തിന്റെ ഭാവത്തിൽ ഭഗവാനെ സേവിക്കാനായിട്ട് ചിലപ്പോൾ ഭക്തൻ ക്ഷേത്രത്തിൽ തന്നെ കിടക്കുന്നതായിട്ട് കണ്ടുവരാറുണ്ട്. അപ്പൊ സാധാരണ നമ്മൾ ഈ 64 നിയാമക തത്വങ്ങളിൽ പറയുന്നത് എന്താണ്, ക്ഷേത്രത്തിനകത്ത് കിടക്കാൻ പാടില്ല എന്ന് പറയുന്നത്. പക്ഷേ ആത്മപ്രചോദിതമായിട്ട്, അതായത് ഒരു ഭക്തൻ സ്വമേധയാ തന്നെ ഭഗവാനുള്ള രാഗാനുഗ ഭക്തി അതിലൂടെ എന്ത് ചെയ്യാണ്, പരാപേക്ഷയില്ലാതെ ഭഗവത് പ്രേമം അല്ലെങ്കിൽ സുഹൃത്ത് ഭാവത്തിലുള്ള ഭക്തി സേവനത്തിന്റെ കൂട്ടത്തില് ചെയ്യുകയാണെങ്കിൽ അത് നമുക്ക് എന്ത് പറയാം, അത് സ്വാത്മചോദിതമായിട്ട്, അതായത് ശരിക്കും നമ്മൾ എന്ത് പറഞ്ഞു, ക്ഷേത്രത്തിനകത്ത് കിടന്നുറങ്ങാൻ പാടില്ല. പക്ഷെ ഇതെന്താണ്, വൃന്ദാവനവാസികളെ പോലെ ഭഗവാന് വേണ്ടിയിട്ട് ഭഗവാന്റെ അടുത്ത് കിടക്കുക. ഭഗവാൻ വെച്ചിട്ടുണ്ടെങ്കിൽ ഭഗവാനുള്ള ആ ബന്ധം അങ്ങനെയാണ്, സ്വാത്മചോദിതമായിട്ട് വരുന്ന ആ ബന്ധമാണ്. അങ്ങനെയുള്ള ഭക്തന്മാര് ആ സുഹൃത്ത് ഭാവത്തില് ഭഗവാനെ സേവിക്കാൻ വേണ്ടിയിട്ട് ഭഗവാന്റെ അടുത്ത് ക്ഷേത്രത്തിൽ കിടക്കുക. പരാപേക്ഷ ഇല്ലാതെ ഇത് ഭഗവത് പ്രേമം സുഹൃത്ത് രൂപത്തിലുള്ള ഭക്തി സേവനത്തിന്റെ കൂട്ടത്തിൽ വരുന്നതാണത്. അതാണ് എന്ത്, അന്തരംഗദാസനായിട്ട് പ്രവർത്തിക്കുന്നത്. പിന്നെ ശുഭകാംക്ഷിയാവാം. ഒന്ന് ഭഗവാൻ തന്റെ സുഖകാംക്ഷിയാവുന്നത്, നമ്മുടെ സുഖകാംക്ഷിയാവുന്നത്. അങ്ങനെയാണ്, പ്രിയപ്പെട്ട ഗോവിന്ദ, അങ്ങയുടെ ഭക്തജനങ്ങൾ ഒരിക്കലും പരാജയപ്പെടില്ലെന്ന് അങ്ങ് സത്യം ചെയ്യുന്നു, ഞാൻ അത് വിശ്വസിക്കുന്നു. അതുകൊണ്ടാണ് എല്ലാതരം ക്ലേശങ്ങളിലും കഷ്ടതയിലും അങ്ങയെ സ്മരിച്ചുകൊണ്ട് ഞാൻ ഇങ്ങനെ ജീവിക്കുന്നത്. കൃഷ്ണൻ തങ്ങളുടെ സുഹൃത്തായതുകൊണ്ട് തീർച്ചയായും തങ്ങൾ രക്ഷപ്പെടും എന്ന് ദ്രൗപദിക്കറിയാം. അതാണ് ഭഗവാൻ തന്റെ ശുഭാകാംക്ഷിയായിട്ടിരിക്കുന്നത്. അപ്പൊ എത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ വന്നാലും നമ്മളെ രക്ഷിക്കാൻ ആരുണ്ടാവും, ഭഗവാൻ ഉണ്ടാവും. ഭഗവാൻ നമ്മുടെ സുഹൃത്തായതുകൊണ്ട് ഭഗവാൻ ഉണ്ടാവും, ആത്യന്തികമായിട്ട് നമുക്ക് രക്ഷ നേടാൻ സാധിക്കും എന്നുള്ള വിശ്വാസം. അതാണ് ഇവിടെ പറഞ്ഞ ഏത് ഭാവം പറയണത്, ശുഭകാംക്ഷിയായിട്ട് പ്രവർത്തിക്കുന്നതില് ഫസ്റ്റത്തെ ഭഗവാൻ നമ്മുടെ സുഖകാംക്ഷിയാവുന്നത്. അപ്പൊ ഏതൊരു സമയത്തും നമുക്ക് സഹായങ്ങൾ, നമ്മൾ രക്ഷപ്പെടുത്താൻ ആരുണ്ടാവും, ഭഗവാൻ ഉണ്ടാവും എന്നുള്ളത് അത് ദ്രൗപദിക്ക് അറിയാവുന്നത്. ഇനി അടുത്തത് നമ്മൾ ഭഗവാന്റെ ശുഭകാംക്ഷിയാവുന്നത്. അതെങ്ങനെയാണ്, ഭഗവാന്റെ ധർമ്മോപദേശം ഭഗവത്ഗീത
ഏറ്റവും പ്രിയപ്പെട്ട ദാസനായിട്ട് ഭഗവാൻ സ്വീകരിക്കുന്ന, ആ ഉപദേശിക്കുന്നവനെ സ്വീകരിക്കുന്നു എന്ന് ഭഗവത്ഗീതയിൽ പറയുന്നു. ഗീതാ രഹസ്യം ജനങ്ങളിൽ എത്തിക്കാൻ കൃഷ്ണൻ ഏറ്റവും പ്രിയങ്കരനാണ്. മനുഷ്യ സമുദായത്തിൽ അയാൾക്ക് തുല്യനായിട്ട് ആരുമില്ല. അപ്പോ രണ്ടാമത്തത് നമ്മള് ഭഗവാന്റെ ശുഭകാംക്ഷിയാവും. അപ്പൊ അതിനെന്താണ്? ഭഗവത്ഗീത നമ്മള് പറഞ്ഞു കൊടുക്കുക. ഗീതാ രഹസ്യം ജനങ്ങളിലേക്ക് എത്തിക്കാൻ സാധിക്കുന്നവൻ ഭഗവാന് പ്രിയപ്പെട്ടവനാണ്. മനുഷ്യ സമുദായത്തിൽ അയാൾക്ക് തുല്യനായിട്ട് ആരും തന്നെ ഇല്ല എന്ന് ഭഗവാൻ ഭഗവത്ഗീതയില് പറയുന്നുണ്ട്. ഇനി സർവ്വതും ഭഗവാന് സമർപ്പിക്കാം. ശരീരവും മനസ്സും ആത്മാവും എല്ലാം ഭഗവാന് സമർപ്പിക്കുന്നതിനാണെന്ത്? സർവ്വതും ഭഗവാന് സമർപ്പിക്കാന്ന് പറയുന്നത്. ഹരിഭക്തി വിവേകത്തിൽ പറയുന്നത് ഭഗവാനെ വിൽക്കപ്പെട്ട മൃഗത്തിന് അതിന്റെ പാലനത്തെയോ ജീവനത്തെയോ കുറിച്ച് ചിന്തിക്കേണ്ട ആവശ്യമില്ലല്ലോ. അതുപോലെ എന്റെ ശരീരം അങ്ങേക്കായി ഞാൻ ഉപേക്ഷിച്ചു കഴിഞ്ഞിരിക്കുന്ന സ്ഥിതിക്ക് എനിക്ക് ഇനി ഒരിക്കലും അതിന്റെ പാലന പോഷണങ്ങളെ കുറിച്ച് വേവലാതിപ്പെടേണ്ടതില്ല. ഇപ്പൊ ഭഗവാനെ വിൽക്കപ്പെട്ട ഒരു മൃഗത്തിന് എന്ത് ചിന്തിക്കേണ്ട ആവശ്യമില്ല? അതിന്റെ പാലനത്തെ കുറിച്ച് ചിന്തിക്കേണ്ട ആവശ്യമില്ല. അതേപോലെ തന്നെ എന്റെ ശരീരം ഞാൻ ആർക്ക് സമർപ്പിച്ചു? ഭഗവാന് സമർപ്പിച്ചു. ഇനി ഒരിക്കലും അതിന്റെ പാലന പോഷണങ്ങളെ കുറിച്ച് എനിക്ക് എന്തില്ല? വേവലാതി ഇല്ല എന്നാണ് ഹരിഭക്തി വിവേകത്തിൽ പറയുന്നത്. ഇനി ആത്മാവിനെ ഇവിടുത്തെ പറയണത് യമുനാചാര്യന്റെ പ്രാർത്ഥന പറയാണ്, ഭഗവാനെ, ഞാൻ ചിലപ്പോൾ മനുഷ്യ ശരീരത്തിലോ അല്ലെങ്കിൽ ദേവന്മാരുടെ ശരീരത്തിലോ ആയിരിക്കും ജീവിക്കുന്നത്. ഏതു തരം ജീവിതമായാലും എനിക്ക് വിരോധമില്ല. കാരണം ഈ ശരീരങ്ങളും ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുടെ ഉപോൽപ്പന്നങ്ങളാണ്. ഈ ശരീരങ്ങളുടെ ഉടമയായ ഞാൻ എന്നെ പൂർണ്ണമായും അങ്ങേക്ക് സമർപ്പിക്കുന്നു. അപ്പൊ ആത്മാവിന്റെ യമുനാചാര്യന്റെ പ്രാർത്ഥന പറയാണ്, ചിലപ്പോൾ മനുഷ്യ ശരീരത്തിൽ അല്ലെങ്കിൽ ജീവാത്മാക്കളുടെ ശരീരത്തിലായിരിക്കും ആര് ജീവിക്കുന്നത്? ആത്മാവ് ജീവിക്കുന്നത്. ഏത് ജീവിതത്തിലായാലും ദേവന്മാരുടെ ശരീരത്തിലായിരിക്കും ജീവിക്കുന്നത്. ഏത് ജീവിതമായാലും എങ്ങനെയാണ്? എനിക്ക് വിരോധമില്ല. കാരണം എന്താണ്? ഈ ശരീരങ്ങളെല്ലാം ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുടെ ഒരു ഉപോൽപ്പന്നമാണ് ഇതെല്ലാം. അപ്പൊ ഈ ശരീരങ്ങളുടെ ഉടമയായിട്ടുള്ള ഞാൻ പൂർണ്ണമായിട്ടും അങ്ങേക്ക് സമർപ്പിക്കുകയാണ്. അപ്പൊ ഈ ശരീരത്തിന്റെ ഉടമ ആരാണ്? ഞാനാണ്. ഞാൻ അതെല്ലാം ഭഗവാൻ സമർപ്പിക്കുന്നു. അപ്പൊ സുഹൃത് ഭാവത്തിലുള്ള ഭക്തി സേവനവും ആത്മനിവേദനത്തിലുള്ള ഭക്തി സേവനവും ഒരേപോലെ പ്രയാസമുള്ളതാണ്. അതുകൊണ്ട് ഭഗവാനുമായി ഇത്തരത്തിലുള്ള ബന്ധങ്ങൾ വളരെ അപൂർവമാണ്. അപ്പൊ ഈ രണ്ടും, സുഹൃത് ഭാവത്തിലും പറയുന്നത്, പിന്നെ ആത്മനിവേദനത്തിലൂടെ, ഈ രണ്ട് ഭാവത്തിലുള്ള ഭക്തി സേവനം വളരെയധികം പ്രയാസമുള്ള മാർഗങ്ങളാണ് ഇത് രണ്ടും. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ബന്ധങ്ങള് വളരെ അപൂർവമായിട്ടാണ് കാണുന്നത്. ഇനി പ്രിയപ്പെട്ട വസ്തുക്കൾ സമർപ്പിക്കുക. ശ്രീമദ് ഭാഗവതത്തിൽ 11-ാമത്തെ സ്കന്ധം 11-ാം അധ്യായം 41-ാം ശ്ലോകത്തില് ഭഗവാൻ ഉദ്ധവരോട് പറയുന്നതാണ്, പ്രിയപ്പെട്ട ചങ്ങാതി ഒരാളുടെ കൈവശമുള്ളതിൽ ഏറ്റവും നല്ല വസ്തു, അതല്ലെങ്കിൽ അയാൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട വസ്തു എനിക്ക് തരുന്നവനാണ് അനശ്വരമായ നേട്ടങ്ങൾ ഉണ്ടാകുന്നത്. അപ്പൊ ഒരു വ്യക്തി ഭഗവാന് സമർപ്പിക്കേണ്ടത് എങ്ങനെയാണ്? ഒന്നുകിൽ തനിക്ക് അറിയുന്നതിൽ ഏറ്റവും നല്ല വസ്തു, അല്ലെങ്കിൽ തനിക്ക് ഇഷ്ടപ്പെട്ടതിലുള്ള ഏറ്റവും നല്ല വസ്തു ആയിരിക്കണം ആ ഭഗവാന് സമർപ്പിക്കേണ്ടതെന്ന് ഭാഗവതം പറയുന്നു. ഭഗവാൻ ഉദ്ധവരോട് പറയുന്നതാണ്. ഈ കൃഷ്ണന് വേണ്ടിയിട്ട് എല്ലാ പ്രയത്നവും ചെയ്യാം. നാരദ പഞ്ചരാത്രത്തിൽ പറയുന്നത്, ഭക്തൻ മതഗ്രന്ഥങ്ങളിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ മാത്രം ചെയ്താൽ പോരാ, മറ്റ് പ്രായോഗിക ജീവിതവുമായി ബന്ധപ്പെട്ട മുഴുവൻ കാര്യങ്ങളും കൂടി കൃഷ്ണാവബോധത്തിൽ ചെയ്തിരിക്കണം. ഉദാഹരണം, ഒരു വമ്പിച്ച ഫാക്ടറിയുടെ ഉടമയായിട്ടുള്ള ഭക്തൻ ആ സ്ഥാപനത്തിൽ നിന്ന് ലഭിക്കുന്ന ഭൗതിക നേട്ടങ്ങൾ ഭഗവാന്റെ സേവനത്തിനായിട്ട് വിനിയോഗിക്കുക. അപ്പൊ നാരദ പഞ്ചരാത്രത്തിൽ പറയുന്നത്, ഒരു ഭക്തൻ മതഗ്രന്ഥങ്ങളിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ മാത്രം ചെയ്താൽ പോരാ, പ്രായോഗികമായിട്ട് എന്ത് പറയുന്നത്? കൃഷ്ണാവബോധത്തില് മുഴുവൻ കാര്യങ്ങളും കൃഷ്ണാവബോധത്തിൽ ചെയ്തിരിക്കണം. ഉദാഹരണത്തിന്, ഒരു ഫാക്ടറിയുടെ ഉടമയാണെങ്കിൽ ആ ഭക്തൻ എന്ത് ചെയ്യണം? ആ സ്ഥാപനത്തിൽ നിന്ന് കിട്ടുന്ന നേട്ടങ്ങളിൽ നിന്ന് ഭഗവത് സേവനത്തിനായിട്ട് ഉപയോഗിക്കാനായിട്ട് ശ്രമിക്കണം. ഈ സമർപ്പിതാത്മാക്കൾ ഹരിഭക്തി വിലാസം താൻ അങ്ങയുടേത് മാത്രം വേണമെന്ന ദൃഢമായ വിശ്വാസത്തോടെ അങ്ങയിൽ സമർപ്പിതനായ ഒരാളുടെ മനോവാക് ശരീരങ്ങൾ പൂർണ്ണമായും ഈ രീതിയിൽ പ്രവർത്തിക്കുന്നുവെങ്കിൽ അയാൾക്ക് അതീന്ദ്രിയ പരമാനന്ദം അനുഭവിക്കാനാകും. ഹരിഭക്തി വിലാസത്തിൽ പറയുന്നതാണ്, താൻ അങ്ങയുടേത് മാത്രമാണെന്ന ദൃഢമായ വിശ്വാസത്തോടു കൂടി അങ്ങയിൽ സമർപ്പിതനായിട്ടുള്ള ഒരാളുടെ മനസ്സ്, ശരീരം, വാക്ക് പൂർണ്ണമായും ആ രീതിയിൽ പ്രവർത്തിക്കുന്നെങ്കിൽ അയാൾ എന്താണ്? അതീന്ദ്രിയമായ ആനന്ദം അനുഭവിക്കാനായിട്ട് ആ വ്യക്തിക്ക് സാധിക്കും. നൃസിംഹപുരാണത്തിൽ പറയുന്നത്, നൃസിംഹഭഗവാൻ പറയുന്നതാണ്, എന്നെ പ്രാർത്ഥിക്കുകയും എന്നിൽ അഭയം പ്രാപിക്കുകയും ചെയ്യുന്നവന് എന്റെ ആശ്രിതനാണ്, അവൻ എല്ലാ വിപത്തുകളിൽ നിന്ന് ഞാൻ സംരക്ഷിക്കും. അപ്പൊ എന്നെ ശരണം പ്രാപിക്കുക, അല്ലെങ്കിൽ എന്നെ പ്രാർത്ഥിക്കുന്നവർക്ക്, എന്നിൽ അഭയം തേടുന്നവർക്ക് ഞാൻ എന്ത് ചെയ്യും? എല്ലാ വിപത്തുകളിൽ നിന്ന് ഞാൻ അവരെ സംരക്ഷിക്കുമെന്ന്
നരസിംഹ പുരാണത്തില് നൃസിംഹദേവൻ പറയുന്നതാണ്. തുളസി തുടങ്ങിയ ചെടികളെയും വൃക്ഷങ്ങളെയും പരിപാലിക്കുക. സ്കന്ദപുരാണം പറയുന്നത് പാപസഞ്ചയങ്ങളെ മുഴുവൻ ഒറ്റ നിമിഷം കൊണ്ട് നശിപ്പിക്കുന്ന കഴിയുന്ന തുളസി ചെടിയെ ഞാൻ സാദരം പ്രണമിക്കുന്നു. അപ്പൊ പാപങ്ങൾ മുഴുവൻ ഇല്ലാതാക്കാൻ എന്തുകൊണ്ട് സാധിക്കും? തുളസി കൊണ്ട് സാധിക്കും. ഈ ചെടിയുടെ സ്പർശം മാത്രം മതി എല്ലാ കഷ്ടപ്പാടുകളിൽ നിന്നും രോഗങ്ങളിൽ നിന്നും മോചനം നേടാനായിട്ട്. ഇത് എന്ത് മാത്രം മതി? ഈ ചെടിയുടെ ഒരു സ്പർശം മാത്രം മതി. തുളസി ചെടിയെ പ്രണമിക്കുകയും അതിന് വെള്ളം ഒഴിക്കുകയും ചെയ്യുന്നവർക്ക് യമരാജന്റെ കോടതിയിൽ പോകേണ്ടി വരില്ല. അപ്പൊ തുളസി ചെടിയെ പ്രണമിക്കുക, അതിന് വെള്ളം ഒഴിക്കുക ചെയ്യുന്നവർക്ക് എന്ത് വരില്ല? യമരാജന്റെ കോടതിയിൽ പോകേണ്ടി വരില്ല. തുളസി ചെടി നടുന്നവൻ തീർച്ചയായും കൃഷ്ണഭക്തനായി തീരും. തുളസി ദളം കൊണ്ട് ഭഗവാന്റെ പാതാരവിന്ദങ്ങൾ അർപ്പിക്കുന്നവന് ഭഗവത് പ്രേമ സമ്പൂർണ്ണനാകും. അപ്പൊ തുളസി ചെടി നട്ട് കഴിഞ്ഞാൽ ഭഗവാന്റെ ഭക്തനായി തീരുന്ന ഉറപ്പാണ്. തുളസി ദളം കൊണ്ടുവന്ന് ഭഗവാന്റെ പാദത്തിൽ അർപ്പിച്ചു കഴിഞ്ഞാൽ അവന് ഭഗവത് പ്രേമ സമ്പൂർണമായിട്ട് ലഭിക്കാനും സാധിക്കും. സ്കന്ദപുരാണം പറയുന്നത് എല്ലാ വിധത്തിലും തുളസി മംഗളദായകമാണ്. അതിന്റെ ദർശനം, സ്പർശനം, ശ്രവണം, സ്മരണം, എന്തിനോട് ആദരപൂർവ്വമുള്ള പ്രാർത്ഥന, അതിനെ പ്രണമിക്കുക, തുളസി ചെടി നട്ടുപിടിക്കൽ, ഇതെല്ലാം എന്താണ്? ശുഭകരമായിട്ടുള്ള. അപ്പൊ തുളസിയുമായിട്ട് ബന്ധപ്പെട്ടതെല്ലാം എന്താണ്? ശുഭകർമ്മങ്ങളാണ്. ഈ പറഞ്ഞതിൽ ഏതെങ്കിലും ചെയ്യുന്നവന് എക്കാലത്തും വൈകുണ്ഠ ലോകത്തിൽ കഴിയാൻ സാധിക്കും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? തുളസി നടണം, അതുപോലെ തന്നെ തുളസിയെ സ്പർശിക്കണം, തുളസിയെ നമ്മള് പ്രണാമം ചെയ്യണം, തുളസിക്ക് പ്രാർത്ഥന ചെയ്യണം, തുളസിയെ നമ്മൾ പൂജിക്കണം. ഇതൊക്കെ നമ്മൾ ചെയ്യുന്നത് ശുഭകർമ്മങ്ങളാണ് ഇതെല്ലാം. ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അവർക്ക് എന്താണ്? വൈകുണ്ഠത്തിൽ കഴിയാനായിട്ട് സാധിക്കും. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്ത കോടി വൈഷ്ണവൃന്ദി की जय, श्री प्रभुपाद की जय, गुरुदेव की जय, നിത്തായ് ഗൗരപ്രമാനന്ദേ ഹരി ഹരി ബോൾ. ഹരേ കൃഷ്ണ. എന്തെങ്കിലും സംശയം ഉണ്ടോ പറഞ്ഞതില്? ഹരേ കൃഷ്ണ. കൃഷ്ണ മാതാജി, തുളസി പ്രാർത്ഥന അത് മംഗളാരതിയിൽ പ്രാർത്ഥിക്കണ പ്രാർത്ഥനയാണോ? തുളസി പ്രാർത്ഥന ഒന്ന് തന്നെ. പേരില്ലല്ലോ ഇവിടെ. കൃഷ്ണഭക്തി പ്രദേ ദേവി സത്യവതി നമോ നമ. അത് തുളസീനെ പ്രണാമം ചെയ്താണ്. അത് കഴിഞ്ഞിട്ട് നമ്മള് ചുറ്റുമ്പോ പറയുന്നത് യാനി കാനീച്ച പാപ്പാനി ബ്രഹ്മഹത്യാദി കാനീച്ച താനി താനി പ്രണശ്യന്തി പ്രദക്ഷിണ പദേ പദേ എന്ന് പറഞ്ഞിട്ട് 4 പ്രാവശ്യം ചുറ്റണം തുളസിയെ. ഒറ്റടി ചെയ്യില്ല, നമ്മൾ ഒറ്റടി ചെയ്തിട്ട് അതേപോലെ 4 പ്രാവശ്യം 4 റൗണ്ട് ചെയ്യണം. അങ്ങനെ നമ്മള് മറ്റേ ചോദ്യം ഉണ്ടല്ലോ അല്ലെ നോക്കാനായിട്ട്? ഇന്നലത്തെ 21 സെക്ഷൻ ഉണ്ട് 9. 21 അതെ, അപ്പൊ നമുക്ക് നോക്കാം. ഭാഗവതം എന്ത് ചോദിച്ചാലുള്ള പേരുണ്ടായിരുന്നു. എല്ലാവരുടെ പേരൊന്നും കിട്ടാത്തതുണ്ടോ പറയാൻ ചോദിച്ചതാ. ഭാഗവതം അനുസരിച്ച് ഭഗവാനെയോ ഭക്തന്മാരെയോ ദൂഷിക്കുന്നത് കേൾക്കുമ്പോൾ അവിടെ നിന്ന് വിട്ടുപോകാത്ത ഒരാൾക്ക് എന്ത് സംഭവിക്കും? അംബിക മാതാജി. മാതാജി മ്യൂട്ടാ. അംബിക മാതാജി. അതുവരെ ധാർമ്മിക ജീവിതത്തിലൂടെ നേടിയ നന്മകൾ മുഴുവൻ നഷ്ടപ്പെടും. അപ്പൊ ഒരിക്കലും നമ്മൾ എന്ത് പാടില്ല? വൈഷ്ണവ അപരാധം കേട്ടു നിൽക്കാൻ പാടില്ല. പറയുന്നതിനേക്കാളും പ്രോബ്ലം ആണ് എന്ത്? കേട്ടു നിന്നാലും പ്രശ്നം തന്നെയാണ്. ഭഗവാനെ ദൂഷിക്കുക, അതിനേക്കാളും പ്രോബ്ലം ആണ് എന്ത്? ഭഗവാന്റെ ഭക്തന്മാരെ നിന്ദിക്കുന്നത്. ദൈവദൂഷണം നേരിടാൻ നൽകിയിട്ടുള്ള 3 വഴികളിൽ ഉൾപ്പെടാത്തത് ഏതാണ്? ബിനുപ്രഭു. ദൈവദൂഷണം കേട്ട് നിശബ്ദന അവിടെ തന്നെ ഇരിക്കുക എന്നത്. ഒരു വൈഷ്ണവൻ വ്യക്തിപരമായ കാര്യങ്ങളിൽ എങ്ങനെയായിരിക്കണം എന്നാണ് ചൈതന്യ മഹാപ്രഭുവിന്റെ ചരിത്രം വ്യക്തമാക്കുന്നത്. ഹേമലത മാതാജി. അങ്ങേയറ്റം സഹിഷ്ണുതയുള്ളവനും സൗമ്യനും വിനയമുള്ളവനുമായി. വൈഷ്ണവർ നെറ്റിയിൽ തിലകവും കഴുത്തിൽ തുളസിമാലയും ധരിക്കണം എന്ന് പറയുന്നതിന്റെ ഒരു പ്രധാന ഫലം എന്താണ്? മിനി മാതാജി. ക്ഷമകിങ്കരന്മാർക്ക് അവരെ സമീപിക്കാൻ സാധിക്കില്ല.
യമകിങ്കരന്മാർക്ക് സാധിക്കില്ല. അപ്പൊ തിലകം ധരിച്ച് കണ്ടിമാലിട്ട് കളിച്ചില്ല എല്ലാവരും കേട്ടോ. കേട്ടില്ലേ? യമകിങ്കരന്മാർക്ക് നിങ്ങക്ക് സുഖായില്ലേ? ഭഗവാന് സമർപ്പിച്ച പൂമാലകൾ ധരിക്കുന്നത് കൊണ്ട് ഉള്ള ഗുണമായി സ്കന്ദപുരാണം പറയുന്നത് എന്താണ്? അനിത മാതാജി. രോഗങ്ങളിൽ നിന്നും സർവപാപങ്ങളിൽ നിന്നും വിഗ്രഹത്തിന് മുന്നിൽ കൈകൊട്ടി നൃത്തം ചെയ്യുന്നതിനെ ദ്വാരക മഹാത്മ്യത്തിൽ എങ്ങനെയാണ് ഉപമിച്ചിരിക്കുന്നത്? ശരീരത്തിൽ മാതാജി ഒന്ന് അൺമ്യൂട്ട് ചെയ്ത് പറഞ്ഞോളൂ. ശരീരത്തിൽ നിന്ന് പാപകർമ്മങ്ങളാകുന്ന പക്ഷികൾ പറന്നു പോകും. അപ്പൊ ഭഗവാന്റെ മുന്നിൽ നമ്മൾ എന്ത് ചെയ്യണം? കൈകൊട്ടി നൃത്തം ചെയ്യണം എന്നാ പറയണത്. നമ്മുടെ പാപപക്ഷികളൊക്കെ പറന്നു പോകും. ചാതുർമാസ കാലയളവിൽ വിഷ്ണു ക്ഷേത്രത്തിന് 4 തവണ പ്രദക്ഷിണം വെക്കുന്നത് എന്തിനു തുല്യമാണ്? ഭാനുമാതാജി. പ്രപഞ്ചം മുഴുവൻ സഞ്ചരിച്ചതിന് തുല്യം. ലിംഗപുരാണം അനുസരിച്ച് ഭഗവാന്റെ മഹിമകൾ പാടുന്നത് ശിവപെരുമാന്റെ പ്രാർത്ഥനകളെക്കാൾ ഭഗവാൻ ഇഷ്ടപ്പെടാൻ കാരണം എന്താണ്? ബിന്ദു മാതാജി. ഭക്തൻ ഭഗവാന്റെ മഹിമകളെ സ്തുതിച്ച് പാടുന്നത് ഭഗവാനെ അത്യധികം പ്രിയങ്കരമാണ്. നാമസങ്കീർത്തനത്തിന്റെ ഫലമായി ചൈതന്യ ചരിതാമൃതം പറയുന്നത് എന്താണ്? ലളിത മാതാജി. ഒരിക്കൽ നാമം ചൊല്ലിയാൽ ഒരാൾക്ക് ചെയ്യാൻ കഴിയുന്നതിലധികം പാപഫലങ്ങൾ ഇല്ലാതാക്കാൻ സാധിക്കും. സമർപ്പണത്തിലെ ദൈന്യബോധം എന്ന അവസ്ഥയെ കുറിച്ച് താഴെ പറയുന്നതിൽ ഏതാണ് ശരി? ലത മാതാജി. മ്യൂട്ട. സ്വന്തം പാപങ്ങളെ അപരാധങ്ങളെ ഏറ്റുപറഞ്ഞ് അതീവ വിനയത്തോടെ കീഴടങ്ങുക. ഭഗവാനെ നേരിട്ട് സേവിക്കാനുള്ള തീവ്രമായ ആഗ്രഹത്തെ സൂചിപ്പിക്കുന്ന സമർപ്പണ രീതി ഏതാണ്? ലീല മാതാജി. മ്യൂട്ട. സംപ്രാർത്ഥനാത്മികം. രണ്ടാമത്തത്, ഭഗവത്ഗീതയിലെ ഏത് അധ്യായത്തിലാണ് അർജുനൻ വിരാട് രൂപത്തോട് നടത്തുന്ന പ്രധാനപ്പെട്ട പ്രാർത്ഥനകൾ ഉൾക്കൊള്ളുന്നത്? മീനു മാതാജി. 1-ാം അധ്യായം. പത്മപുരാണം അനുസരിച്ച് നിത്യേന പ്രസാദം കഴിക്കുന്നതും ചരണാമൃതം കുടിക്കുന്നതും എത്ര യാഗങ്ങൾ നടത്തുന്നതിന് തുല്യമായ ഫലം നൽകുന്നു? പ്രസിദ്ധ മാതാജി. മാതാജി ഉറങ്ങിപ്പോയോ? ഇല്ല മാതാജി, എനിക്ക് തല പൊക്കിയിട്ടുണ്ട്. എന്തായാലും അങ്ങനെ തന്നെ ഇരിക്കുന്നു. സ്റ്റില്ലായിപ്പോയി. പറഞ്ഞു മാതാജി. പ്രസിദ്ധ മാതാജി. ഹരേ കൃഷ്ണ. മാതാജി പറയുന്നില്ലേ? പ്രസിദ്ധ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. അടുത്ത ആളിലേക്ക് പോട്ടെ. രാധാ മാതാജി. പറഞ്ഞോളൂ. അയ്യോ പറയട്ടോ, ഞാൻ പേര് പറഞ്ഞ കേട്ടില്ല മാതാജി. 1000 യാഗങ്ങള് തുല്യമായ ഫല 1000 യാഗം നടത്തുക. ചരണാമൃതം തയ്യാറാക്കുമ്പോൾ ഭഗവാന്റെ വിഗ്രഹത്തിൽ അഭിഷേകം ചെയ്ത ജലത്തോടൊപ്പം പ്രധാനമായി എന്താണ് കലർത്തുന്നത്? രാജശ്രീ മാതാജി. പുളിയില്ലാത്ത തൈര്. ഭഗവാൻ അർപ്പിച്ച സുഗന്ധ വസ്തുക്കൾ മണക്കുന്നതിന് എന്തിനോടാണ് ഉപമിച്ചിരിക്കുന്നത്? റാണി മാതാജി. പച്ചമരുന്ന്. ആദ്യം നിർവ്യക്തിഗത ബ്രഹ്മത്തെ ആരാധിച്ചിരുന്ന 4 കുമാരന്മാർ ഭഗവാന്റെ ഭക്തരായി മാറാൻ കാരണമായത് എന്താണ്? രശ്മി മാതാജി. പൂമാല മണത്തപ്പോൾ അല്ലെ? മഹർഷി ആദ്യം നിർവ്യക്തിഗത ബ്രഹ്മത്തെ, പിന്നെ അത് തന്നെയുള്ള ക്വസ്റ്റ്യൻ വന്നിരിക്കുന്നത് തെറ്റിയിട്ട് അല്ലെ? വിഷ്ണു ധർമ്മോത്തരത്തിൽ പറയുന്നത് പ്രകാരം ഭഗവാന്റെ വിഗ്രഹത്തെ സ്പർശിക്കാൻ ആർക്കാണ് അവകാശമുള്ളത്? രുക്മിണി മാതാജി. വൈഷ്ണവ ജരിയിൽ ഭക്തി സേവനം ചെയ്യുന്ന ആൾക്ക്.
വരാഹ പുരാണം അനുസരിച്ച് വൃന്ദാവനത്തിലെ ഗോവിന്ദ വിഗ്രഹം ദർശിക്കുന്നവർക്ക് എവിടെ പ്രവേശനം ലഭിക്കുമെന്നാണ് പറയുന്നത്? സതീഷ് പ്രഭു, ശ്രീനിവാസ പ്രഭു. ഞാനത് എഴുതിയിട്ടില്ല മാതാജി. എഴുതിയിട്ടില്ല. ശാരദാ മാതാജി, വരാഹ പുരാണം അനുസരിച്ച് വൃന്ദാവനത്തിലെ ഗോവിന്ദ വിഗ്രഹം ദർശിക്കുന്നവർക്ക് എവിടെ പ്രവേശനം ലഭിക്കുമെന്നാണ് പറയുന്നത്? ദേവന്മാരുടെ ഉന്നതങ്ങളിൽ. ദേവന്മാരുടെ ലോകത്ത് അഥവാ ഉന്നത ലോകങ്ങൾ. അവിടെ എന്താ ദേവന്മാരുടെ ലോകത്ത് നിന്ന് എടുത്ത് പറയാൻ കാരണം? വൃന്ദാവനത്തില് ഗോവിന്ദ വിഗ്രഹമൊക്കെ ദർശിച്ചു കഴിഞ്ഞാല് നമ്മൾ ഏറ്റവും ടോപ്പിലല്ലേ പോണ്ടത്. പക്ഷെ ഇവിടെ എന്താ പറഞ്ഞത്? ദേവന്മാരുടെ ലോകത്ത് അല്ലെങ്കിൽ ഉന്നത ലോകങ്ങളിൽ എന്ന് പറഞ്ഞു. എന്താ കാരണം? ഏത് ദുഷ്ടത്തരം ചെയ്യുന്നവർക്കെന്നല്ലേ ചോദ്യം വന്നിരിക്കുന്നത്? അല്ലല്ല, ദുഷ്ടത്തരം ചെയ്തവർക്ക് പറഞ്ഞിട്ടില്ല. രാധാറാണി എവിടെയാണ്? അതുകൊണ്ട് രാധാറാണി എവിടെയാണ്? ദേവന്മാരുടെ ലോകത്താ രാധാറാണി? അതല്ല, അതിന്റെ അർത്ഥം പറയുന്നത് അതായത് ഒന്നുമില്ലെങ്കിൽ, അതായത് നമുക്കറിയില്ലേ ഒന്നും ചെയ്യാത്തവരാണ്. അല്ലെങ്കിൽ വരാഹപുരാണം ഗോവിന്ദ വിഗ്രഹം ദർശിച്ചാൽ തന്നെ അവർക്ക് എവിടെ കിട്ടും? അതായത് ഉന്നത ലോകത്തിലേക്ക് പോകാൻ സാധിക്കും. ഉന്നത ലോകത്തിൽ ഏറ്റവും ചെറുത് നമുക്ക് എന്ത് പറയാം? ദേവന്മാരുടെ ലോകമാണെന്ന് പറയാലോ. ഉന്നത ലോകത്തില് അവിടേക്കെങ്കിലും പോകാൻ പറ്റും. അതിന്റെ മുകളിലേക്ക് പോകാം. പക്ഷെ അറ്റ്ലീസ്റ്റ് നമ്മൾ പറയില്ലേ ഇവിടേക്കെങ്കിലും അവർക്ക് പോകാൻ സാധിക്കുന്നു. ഉന്നത ലോകങ്ങളിലേക്കാണ് പോകാൻ. അതാണ് അങ്ങനെ പറയുന്നത് കേട്ടോ. ആരതി നടക്കുമ്പോൾ, അതായത് ഏറ്റവും ചുരുങ്ങിയത് ഇവിടേക്കെങ്കിലും പോകാൻ പറ്റുന്നതാണ് ഉദ്ദേശിക്കുന്നത്. ആരതി നടക്കുമ്പോൾ ഭഗവാന്റെ മുഖം ദർശിക്കുന്ന ഭക്തന് ഏത് കഠിനമായ പാപത്തിൽ നിന്നും പോലും മുക്തി ലഭിക്കുമെന്ന് സ്കന്ദപുരാണം പറയുന്നു? സാവിത്രി മാതാജി. അല്ലെ? അപ്പൊ ഭഗവാന്റെ മുഖം ദർശിച്ചു കഴിഞ്ഞാൽ അത്രയും ആരതി നടക്കുന്ന സമയത്ത് മുഖം കാണും. നമ്മ കാണാറില്ലെന്നും. ഭവിഷ്യപുരാണം അനുസരിച്ച് രഥത്തിൽ എഴുന്നള്ളുന്ന ഭഗവാനെ ജിജ്ഞാസയോടെ ദർശിക്കുന്നവർക്ക് ലഭിക്കുന്ന ഉന്നതമായ വിഷ്ണുവിന്റെ ചങ്ങാതി വിഷ്ണുവിനെ ചങ്ങാതിയാക്കുക. മാതാജി പറഞ്ഞോളൂ. വിഷ്ണുവിനെ ചങ്ങാതിയാക്കുക. വിഷ്ണുവിനെ ചങ്ങാതിയാക്കുക. അഗസ്ത്യ സംഹിത അനുസരിച്ച് രന്ധ്രങ്ങളെ മാലിന്യമുക്തമാക്കി ശുദ്ധീകരിക്കാൻ ക്ഷേത്രത്തിൽ എന്ത് ചെയ്യണമെന്ന് പുഷ്പങ്ങൾ സുജിത മാതാജി. കൃഷ്ണനെ അർപ്പിച്ച പുഷ്പങ്ങൾ മണക്കുക. കൃഷ്ണനെ അർപ്പിച്ച പുഷ്പങ്ങൾ മണക്കുക. കഴിഞ്ഞു. ഇത്രയാണ് നമ്മള് ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നത്. ചെയ്യാൻ കിട്ടുന്നുണ്ടല്ലോ അല്ലെ എല്ലാവർക്കും? ഇന്നിപ്പോ നമ്മൾ ഏതെടുത്തത് 10-11 അല്ലെ? ഇപ്പൊ